വീഡിയോയിൽ കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്കുള്ള വണ്ടികളുമായുള്ള സംശയങ്ങളും കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. ഹായ്, ഹലോ, വെൽക്കം ടു ദ വേൾഡ് ഓഫ് നൊമാഡിക് വോയേജ്. എല്ലാവരും ലോക്ക്ഡൗണായിട്ട് വീട്ടിലിരിക്കാനും കരുതുന്നു. വീട്ടിലിരിക്കണം, വീട്ടിലിരുന്നേ പറ്റൂ. നമ്മളുടെ സേഫ്റ്റി നമ്മൾ തന്നെ ഉറപ്പാക്കണം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത് ചെറിയൊരു വാഹന സംബന്ധമായ ഒരു ടിപ്പുമായിട്ടാണ്. എന്തായിരിക്കും നമ്മളെല്ലാവരും വണ്ടികളിൽ ഓയിൽ ചേഞ്ചിങ് നടത്താറുണ്ട്. എന്തിനാണ് ഓയിൽ ചേഞ്ചിങ് നടത്തുന്നത് എന്നാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് അതിനെക്കുറിച്ചൊന്ന് സംസാരിച്ച് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഓയിൽ ചേഞ്ച് നടത്തേണ്ട ടൈം പീരിയഡ്സ് നമ്മൾ കാറിലൊക്കെ ആണെങ്കിൽ അപ് ടു 10,000 കിലോമീറ്റേഴ്സ്. നമ്മൾ ഒരു ഓയിൽ ചേഞ്ച് കഴിഞ്ഞിട്ട് അടുത്ത 10,000 കിലോമീറ്റേഴ്സ് ആയി കഴിഞ്ഞിട്ടാണ് ഓയിൽ ചേഞ്ച് പൊതുവെ നടത്താറ്. ബൈക്സിലൊക്കെ ആണെങ്കിൽ 10,000 ആണ് കൂടുതലും, എന്നാലും 5,000ലും ചില ഓയിലിൻ്റെ ഗ്രേഡിനനുസരിച്ച് നടത്താറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഓയിൽ ഗ്രേഡുകളെ കുറിച്ച് സംസാരിക്കാം. SAE W22 W40 ഗ്രേഡുള്ള ഓയിലുകളാണ് ഇന്ത്യയിൽ നമ്മൾ എഞ്ചിൻ ഓയിലായിട്ട് യൂസ് ചെയ്യുന്നത്. അതുപോലെ വ്യത്യസ്ത കൺട്രികളിൽ ഓയിൽ ഗ്രേഡുകൾ മാറും. അത് അവിടുത്തെ കാലാവസ്ഥയും അവിടുത്തെ വിജ്ഞാനങ്ങളും അനുസരിച്ച് ഓയിൽ ഗ്രേഡുകൾ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തണുത്ത റീജിയൻസിൽ നമ്മൾ വേറെ ഗ്രേഡാണ് യൂസ് ചെയ്യുക. കാരണങ്ങൾ നമ്മൾ വിശദമായി പറയാം. എന്തിനാണ് ഓയിൽ ഗ്രേഡ്, എന്താണ് ഒരു ഓയിലിന് വേണ്ട ഗുണങ്ങൾ, അത് കുറച്ച് ഗുണങ്ങൾ വേണമെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഓയിൽ ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ എന്തെല്ലാം ദോഷങ്ങളാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഒരു ഓയിലിൻ്റെ ഒന്നാമത്തെ ഗുണം ഫ്രിക്ഷൻ റെഡ്യൂസ് ചെയ്യണം. അതായത് മെറ്റൽ പാർട്ടികൾ തമ്മിലുള്ള ഒരു മൂവ്മെൻറ്റ്സ് ആണ് നമുക്ക് എഞ്ചിൻ്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പിസ്റ്റണും സിലിണ്ടറും അത്രയും ടൈറ്റായിട്ട് കൺഫൈൻ ചെയ്തിരിക്കണം. അതിൻ്റെ ഉള്ളിൽ കൂടെ പിസ്റ്റണിൻ്റെ മൂവ്മെൻറ്റ് സ്മൂത്ത് ആക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഫ്രിക്ഷൻ കുറക്കണം. ആ ഫ്രിക്ഷൻ കുറക്കുന്ന പണിയാണ് ഓയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് ഫ്രിക്ഷൻ റെഡ്യൂസ് ചെയ്യണം. സെക്കൻഡ് പോയിന്റ് ടെമ്പറേച്ചർ, അതായത് ബോയിലിംഗ് പോയിന്റ് ഹൈ ആയിരിക്കണം. അതായത് ഒരു സ്ഫോടനമാണ് ഒരു എഞ്ചിൻ്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം ടെമ്പറേച്ചർ അതിൻ്റെ ഉള്ളിലുണ്ടാവും. ആ ടെമ്പറേച്ചറിൽ ഒരിക്കലും ഓയിൽ തിളക്കാൻ പാടില്ല. മൂന്നാമത്തെ പോയിന്റ് ഹൈ ഫ്രീസിങ് പോയിന്റ്. അതായത് നമ്മളിപ്പോൾ ഒരു തണുത്ത റീജിയനിലൊക്കെ പോവുകയാണെങ്കിൽ, നമ്മുടെ കാലത്ത് തന്നെ വിൻ്റർ സീസണൊക്കെ വരാം. ആ ടൈമിൽ എൻജിൻ ഓയിൽ ഫ്രീസ് ആവാൻ പാടില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇത് വേണം, അതായത് ഹൈ ഫ്രീസിങ് പോയിന്റ് വേണം. ഇതാണ് ഓയിലിൻ്റെ ഒരു ചെറിയ ഗുണങ്ങളായിട്ട് നമുക്ക് മെയിൻ ഗുണങ്ങൾ. ഇനി നമുക്ക് ഇതിലും ഗുണങ്ങളുണ്ട്. അതായത് ക്ലീൻലിനെസ് വേണം. അതായത് മെറ്റൽ പാർട്സുകൾ തമ്മിൽ വരഞ്ഞിട്ട് മെറ്റലിൻ്റെ പൊടികളുണ്ടാവും അതിൻ്റെ ഉള്ളിൽ, അതൊക്കെ ഓയിൽ ക്ലീൻ ചെയ്ത് തരണം. അതുപോലെ തന്നെ ടെമ്പറേച്ചർ അബ്സോർബിങ് കപ്പാസിറ്റി വേണം. അതായത് ഒരു പരിധിയോളം എൻജിൻ ചൂടാവുന്നത് തടയാൻ ഓയിലിന് സാധിക്കും. ആ എൻജിൻ്റെ ചൂട് ഓയിൽ അബ്സോർബ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ മനസ്സിലായി കാണും എന്താണ് ഓയിലിൻ്റെ ഗുണങ്ങൾ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്തില്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഓയിൽ ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഓയിലിൻ്റെ വിസ്കോസിറ്റി റെഡ്യൂസ് ചെയ്യും. കാലക്രമേണ കാലങ്ങൾ കഴിയുന്തോറും ഓയിലിൻ്റെ കിലോമീറ്റർ ഓടുകളും തോറും വർക്ക് ചെയ്ത് ഓയിലിൻ്റെ വിസ്കോസിറ്റി റെഡ്യൂസ് ചെയ്യും. ഈ വിസ്കോസിറ്റി റെഡ്യൂസ് ചെയ്താൽ ഓയിൽ പാർട്ടുകൾ ഓയിൽ കണ്ടൻസ് എൻജിൻ്റെ മൂവബിൾ പാർട്സുകളിൽ പറ്റിപ്പിടിക്കാതാവും. അപ്പോൾ ഫ്രിക്ഷൻ അവിടെ കൂടും. ഈ ഫ്രിക്ഷൻ കൂടിക്കഴിഞ്ഞാൽ മെറ്റലിന് ഒരു പ്രത്യേകതയുണ്ട്, ഹീറ്റ് ആയി കഴിഞ്ഞാൽ വികസിക്കും. അങ്ങനെ തന്നെ നമ്മൾ സിലിണ്ടർ ബോറുകൾ ഒരിക്കലും വികസിക്കാൻ സാധ്യത കുറവാണ്. കാരണം അത്രത്തോളം തിക്നെസ്സിലാണ് ഇത് എൻജിൻ സിലിണ്ടറുകൾ ബിൽഡ് ചെയ്തിരുന്നത്. പക്ഷേ പിസ്റ്റൺ അങ്ങനെയല്ല. പിസ്റ്റൺ ഹീറ്റായി കഴിഞ്ഞാൽ വികസിക്കും. ഈ വികസിച്ചാൽ തീരെ ഗ്യാപ്പില്ലാതെയാണ് പിസ്റ്റണും സിലിണ്ടറുകളും പിസ്റ്റൺ റിങ്സ് വെച്ചിട്ട് ഉള്ളിലേക്ക് വെച്ചിരിക്കുന്നത്. അതായത് എന്തിനാന്ന് വെച്ചാൽ ഒരിക്കലും ഗ്യാസ് ഉള്ളിൽ സ്ട്രോക്ക് ലെങ്ത്തിൽ നടക്കുന്ന ഗ്യാസ് ഒരിക്കലും ക്രാങ്ക് കേസിലേക്ക് ലീക്ക് ആവാതെ അത്രയും ടൈറ്റായിട്ടാണ് അവിടെ പിസ്റ്റൺ ഫിറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അത്രയും ഗ്യാപ്പ് കുറഞ്ഞ് ഫിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി പിസ്റ്റൺ മൂവ് ചെയ്യുന്ന സമയത്ത് ഫ്രിക്ഷൻ കൂടിക്കഴിഞ്ഞാൽ ഹീറ്റ് ആവും.
ഹീറ്റായി കഴിഞ്ഞാൽ പിസ്റ്റൺ വികസിക്കും. അപ്പോൾ ആ മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പും അവിടെ ഇല്ലാതാവും. അപ്പോൾ എൻജിൻ സീസാവും. എൻജിൻ സീസായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എൻജിൻ സീസാവെന്ന് പറഞ്ഞാൽ എൻജിൻ സ്റ്റക്കായി. പിന്നെ എൻജിനൊന്നും നമുക്കൊന്നും എങ്ങോട്ടും മൂവ് ചെയ്യാൻ സാധിക്കില്ല. വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നാട് റോട്ടിൽ വെച്ച് സഡൻ ബ്രേക്ക് ഇട്ട പോലെ വണ്ടി സ്റ്റക്കാവും. അത് വണ്ടിക്കും അപകടമാണ്, നമുക്കും അപകടമാണ്. ഒരു ഓയിൽ ചേഞ്ചിന് നമുക്ക് പരമാവധി വരെ 2500 റുപ്പീസ് വരെയാണ്. ആ 2500 നമുക്ക് ഓയിൽ ചേഞ്ചിൻ്റെ പീരീഡ് നമ്മൾ ചിലവാക്കിയില്ലെങ്കിൽ നമുക്ക് ലയബിലിറ്റി ആയിട്ട് വരുന്നത് 20,000 രൂപ വരെയാണ്. എൻജിൻ സീസായി കഴിഞ്ഞാൽ എൻജിൻ പണിയെടുക്കണം. അപ്പോൾ അതിന് നമുക്ക് ഏകദേശം കോസ്റ്റ് 20,000 മുതൽ എബോവ് ആണ്. 20,000 പ്ലസ് ആണ് നമുക്ക് കോസ്റ്റ് വരാം. അത് എത്രത്തോളം നമുക്ക് ലയബിലിറ്റി ആവുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും. പിന്നെ എന്തൊക്കെ നമുക്ക് വരും? പിന്നെ എന്തൊക്കെയാണ് നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ കംപ്ലയിൻറ്റ്സ് വരാം. പിസ്റ്റൺ സീസാവും മാത്രമല്ല, ചില വണ്ടികളിൽ ഇത് പൊട്ടും. ഓയിൽ ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് വേറെ എന്തെല്ലാം പ്രശ്നങ്ങൾ വരും എന്നുള്ളത് ഒന്ന് നോക്കാം. അപ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വണ്ടിക്ക് എൻജിൻ സീസാവും മാത്രമല്ല വേറെയും ചില പ്രോബ്ലങ്ങൾ വരും. എൻജിൻ ഹെഡ് ഗാസ്കറ്റ് പൊട്ടാം, ഹെഡിന് ക്രാക്ക് വരാം, ഓയിൽ റേഡിയേറ്റർ വാട്ടർ കൂളൻറ്റിലേക്ക് ലീക്കേജ് വരാം. അതുപോലെ തന്നെ ഓവർ ഹീറ്റ് ആയിട്ടും വണ്ടി നമുക്ക് സീസാവും. ഇതൊക്കെ നമ്മളുടെ ലയബിലിറ്റി എത്രത്തോളം കൂട്ടുമെന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇനി എങ്ങനെ ഓയിൽ ചേഞ്ച് ആവാനായോ, അതായത് നിങ്ങൾ ഓയിൽ ചേഞ്ച് ചെയ്ത കിലോമീറ്റർ നിങ്ങൾ എവിടെയും മാർക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ ഓയിൽ ചേഞ്ച് ആവാനായി എന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? നമ്മളെല്ലാവരും കാറിലാണെങ്കിൽ ഡിപ്സ്റ്റിക്ക് ഊരി നോക്കാറുണ്ടാവും. ഒന്നിലേലും വെറുതെങ്കിലും ഒന്ന് ഡിപ്സ്റ്റിക്ക് നമ്മൾ ഊരി നോക്കിയിട്ടുണ്ടാവും. നമ്മളൊരു ലോങ് യാത്ര പോവുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് ഡിപ്സ്റ്റിക്ക് ഊരുക, ഓയിൽ ചേഞ്ചിൻ്റെ അളവ് നോക്കുക, വാട്ടർ ലെവൽ നോക്കുക. അതുപോലെ തന്നെ വൈപ്പർ ഗ്ലാസ് വാഷ് ചെയ്യാനുള്ള വാഷറിൽ ടാങ്കിലെ വാട്ടറിൻ്റെ ലെവൽ നോക്കുക. ഇതൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ചെയ്യേണ്ടതാണ്. ഇതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്ക് ഡിപ്സ്റ്റിക്ക് ഒന്ന് ഊരിയിട്ട് ജസ്റ്റ് ആ ഓയിലിൻ്റെ ഗ്രേഡ് നോക്കിയിട്ട് കയ്യിലിട്ടിങ്ങനെ നോക്കാം. നമുക്കപ്പോൾ തന്നെ ഓയിലിൻ്റെ വിസ്കോസിറ്റി അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ പലരും പറയാനുണ്ട് ഓയിലിൻ്റെ കളർ ചേഞ്ച് ചെയ്യുന്നത് നമ്മൾ നോക്കുകയാണെങ്കിൽ പെട്രോൾ വണ്ടികളിൽ മാത്രമേ ഓയിലിൻ്റെ കളർ ചേഞ്ചിൽ നമുക്ക് ഓയിൽ മാറ്റാനായെന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. ഡീസൽ വണ്ടികളിൽ ഓൾവേസ് ഓയിലിൻ്റെ കളർ കറുപ്പായിരിക്കും. അതുപോലെ തന്നെയാണ് ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ ഓയിൽ ഫിൽറ്ററുകളും ചേഞ്ച് ചെയ്യണം. അതെന്തിനാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഈ ക്ലീൻലിനെസ് പരിപാടികൾ നടക്കുന്നുണ്ട്. ഈ ക്ലീൻലിനെസ് പരിപാടികൾ അതിൻ്റെ വേസ്റ്റ് നമുക്ക് ഫിൽറ്റർ ചെയ്ത് പോകുന്നത് ഈ ഓയിൽ ഫിൽറ്ററിലൂടെയാണ്. അപ്പോൾ ഈ ഓയിൽ ഫിൽറ്റർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ വീണ്ടും ആ ഒരു വേസ്റ്റ് പാർട്ടിക്കിൾസ് നമുക്ക് എൻജിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അത് നമ്മളുടെ ഗ്യാസ്കറ്റിനെ ബാധിക്കാനും ഗ്യാസ്കറ്റിന് ബ്രേക്ക് വരാനും സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ വണ്ടികളെക്കുറിച്ച് ഇനിയും അറിയാനും നിങ്ങളുടെ വണ്ടികളെക്കുറിച്ചുള്ള സംശയങ്ങളും ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ഫ്രം നൊമാഡിക് വോയേജർ.